ആ തെറ്റിസാല കൊടുത്ത കേറ്റ് പാല് തെണ്ടുവാണ്. എന്താണ് സംഭവം? പിച്ചെടുക്കോ അതോടെ ഒരു ചേച്ചി ഒരു പിച്ചപ്പാത്രം നീക്കണം. ചേച്ചി പിച്ചെടുക്കോ, ചേച്ചി ഈ തെറ്റിസാല കൊടുത്തോ പിച്ചെടുക്കുന്നോ? തെറ്റിസാല കൊടുത്ത അമ്മമാരെ വന്ന് പിച്ചെടുക്കുന്നത് കൊട്ടരക്കര ബസ് സ്റ്റാൻഡിൽ പിച്ചെടുക്കുന്നത് എന്തോ കാര്യം. ഞങ്ങൾക്ക് ശമ്പളം തരുന്നില്ല, ഞങ്ങൾ കഷ്ടപ്പെടുന്നു, അതൊക്കെയാണ് കാരണം. ഇനി പിച്ചെടുത്ത് മന്ത്രിയുടെ ഖജനാവിൽ പൈസ ഇല്ലാത്തോണ്ട് ഞങ്ങൾ തരാത്തല്ലേ പറയുന്നേ. അപ്പൊ പിച്ചെടുത്ത് നീ മന്ത്രിക്ക് അങ്ങോട്ട് അയച്ചു കൊടുക്കാം. അയ്യോ എന്തൊരു കഷ്ടം നോക്കുക, നമ്മളെ ചേച്ചിമാരാണ് ബസ് സ്റ്റാൻഡിൽ വന്ന് പിച്ചെടുക്കുന്നത്, നിങ്ങള് കാണുന്നില്ലേ? നമ്മളെ കേരളമേ ലക്ഷിച്ച് തലതാഴ്ത്തിയും താണ്ടെ ചേച്ചിമാരാണ് പിച്ചെടുക്കുകയാണ്. ചേച്ചിമാര് പിച്ചെടുക്കുകയാണ് സ്കൂൾ പഞ്ചായത്തുള്ളതാണോ? ചേച്ചി വല്ലതും കിട്ടിയ ചേച്ചി, അയ്യോ ഈ പൈസ കൊടുത്തേക്കാം. കേരളത്തിലെ മുഖ്യമന്ത്രി പാവമാണല്ലേ, പിച്ചെടുത്ത് അയച്ചു കൊടുക്കുക. ഓ എന്തൊരു കഷ്ടം നോക്കാണ്, ആൾക്കാർ 10 രൂപ 5 രൂപ 10 രൂപയ്ക്ക് അവിടെ തരുന്നല്ലേ. അതെ നിങ്ങൾ 1 രൂപ തൊട്ടോ തരുന്നില്ല. ആ ചേച്ചിമാര് ഈ തെറ്റുകാരി കൊടുത്തോ വന്നോണ്ട, അല്ല കയ്യിലെ മുണ്ടല്ലോ കൊടുത്ത് വന്നവരെയാണ് അല്ലേ. കൂടുതൽ കാശം കിട്ടിയാണ്. അയ്യോ വല്ലാത്ത കഷ്ടം. നമ്മളെ ചേച്ചിമാര് തെണ്ട് കാണാൻ പെൻഷൻ ഇല്ല, പൈസ ഇല്ല, ശമ്പളമില്ല, ഒരു കുന്തമില്ല. കാരണം ചേച്ചിമാര് ബസ് സ്റ്റാൻഡിൽ വന്ന് തെണ്ട് ചേട്ടന്മാരുണ്ട്. ആ കാരണം തെണ്ടാൻ കൂട്ടര് ചേട്ടന്മാരുണ്ട്. ചേട്ടാ തെണ്ടി തന്നെ വല്ലതും കിട്ടിയാ? ഇത് കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് പിച്ചപ്പാത്രം അവിടെ താണ്ടെ പിച്ചപ്പാത്രമാണ്, പിച്ചപ്പാത്രം. കേരളത്തിലെ താണ്ടെ സ്കൂൾ പാചക തൊഴിലാളികള് താണ്ടെ തെണ്ടുകയാണ്. കെ എസ് ആർ ടി ബസ് സ്റ്റാൻഡിൽ കിടന്ന് തെണ്ടുകയാണ്. കാര്യം ശമ്പളമില്ല, എത്ര ശമ്പളം കിട്ടാമേ.